കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ഇക്കുറി മത്സരം LDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MLAയുമായ N ജയരാജും NDA സ്ഥാനാർത്ഥി ജോർജ് കുര്യനും തമ്മിലാണെന്ന് NDA നേതൃത്വം വിലയിരുത്തുന്നു. കേന്ദ്രമന്ത്രിയും സംസ്ഥാനത്തെ മുതിർന്ന BJP നേതാവുമായ ജോർജ് കുര്യന്റെ രംഗപ്രവേശത്തോടെ തന്നെ മത്സരം NDAയുടെ നിയന്ത്രണത്തിലായി. BJPക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലത്തിൽ രാഷ്ട്രീയ ഘടകങ്ങൾക്കൊപ്പം സാമുദായിക ഘടകങ്ങൾ കൂടി NDAയ്ക്ക് ഇതോടെ അനുകൂലമായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ തന്നെ തോൽവി സമ്മതിച്ചു എന്ന വിമർശനം നേരിടുന്ന UDF മേൽക്കൈ നേടാനും പോരാട്ടം LDFും NDAയും തമ്മിലാകാനും ഇത് സാഹചര്യമൊരുക്കി. സംസ്ഥാനത്താകെ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരം കാഞ്ഞിരപ്പള്ളിയിൽ തുണയ്ക്കുക NDA ആയിരിക്കുമെന്നും അതിനാൽ തന്നെ നേതൃത്വം കരുതുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയും ശബരിമല യുവതീ പ്രവേശനത്തിലെ LDF സർക്കാരിന്റെ ഇരട്ടത്താപ്പും NDAയ്ക്ക് വോട്ട് നേടിക്കൊടുക്കും. നാണ്യവിളകളുടെ കലവറയായ കാഞ്ഞിരപ്പള്ളിയും വൻ വികസന സാധ്യത മുതലാക്കാൻ 3 വട്ടമായി 1.5 പതിറ്റാണ്ട് MLA ആയ N ജയരാജന് കഴിഞ്ഞിട്ടില്ലെന്ന വസ്തുത ജനങ്ങളുടെ വികാരമായിട്ടുണ്ട്. ഭാവനാപൂർണമായ പദ്ധതികളിലൂടെ കാഞ്ഞിരപ്പള്ളിയുടെ സാധ്യതകൾ സാക്ഷാത്കരിക്കാനുള്ള ശേഷിയുള്ള NDA സ്ഥാനാർത്ഥി ജോർജ് കുര്യന് അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്തുണയും ഉറപ്പാക്കാൻ കഴിയും. ജൽജീവൻ പദ്ധതിക്ക് കൊടുക്കുന്ന പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായിട്ടുള്ള ആ ജലസ്രോതസ് കുളം അല്ലെങ്കിൽ കിണർ നിർമ്മിക്കുകയും ടാങ്കുകൾ നിർമ്മിക്കുകയും പ്രത്യേകമായിട്ടുള്ള പൈപ്പുകൾ ഇടുകയും ചെയ്യണം. അങ്ങനെയാണ് ഈ ജൽജീവൻ പദ്ധതി നടപ്പിലാക്കേണ്ടത്. പക്ഷേ ഈ നിയോജക മണ്ഡലത്തിൽ ജൽജീവൻ പദ്ധതി എങ്ങനെ നടപ്പിലാക്കാതിരിക്കാമെന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നത്. ഇതിനൊരു മാറ്റമുണ്ടാകണമെങ്കിൽ ഇവിടെ NDA തിരഞ്ഞെടുക്കപ്പെടണം. നരേന്ദ്രമോദിയുടെ വികസന നയം ഇവിടെ നടപ്പിലാക്കണം. അതിനുവേണ്ടി എല്ലാവരും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മുതിർന്ന തലമുറകൾക്കൊപ്പം ജെൻസി അടക്കമുള്ള പുതുതലമുറയുടെ കൂടി പിന്തുണ ഉറപ്പാക്കും വിധമാണ് ജോർജ് കുര്യന്റെ പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയോടെയുള്ള ആധികാരിക വിജയത്തിലേക്ക് ജോർജ് കുര്യനെ നയിക്കുമെന്ന് NDAയുടെ പ്രചരണ വിഭാഗം കരുതുന്നു. ന്യൂസ് ഡെസ്ക് പൊൻകുന്നം.